ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പക്കോട അല്ലെങ്കിൽ പക്കോട, ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മളെ മൈൻഡിലേക്ക് ഓടി വരിക നമുക്ക് സ്ട്രീറ്റ് വെൻഡേഴ്സിനൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പക്കോട സ്നാക്കാണ് അല്ലേ. ഇന്നത്തെ എൻ്റെ വീഡിയോ അതാണ്. സിമ്പിളായിട്ട് നമ്മളെ വീടുകളിൽ തന്നെ നമുക്ക് ബ്രെഡ് വെച്ചിട്ട് പക്കോട ഉണ്ടാക്കാം. അതിൻ്റെ ഒരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. സോ കീപ് വാച്ചിങ്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പൊട്ടറ്റോ, ഒരു ചെറിയൊരു ക്യാരറ്റ്, പിന്നെ 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഒരു മുട്ട, പിന്നെ വേണ്ടത് 6 സ്ലൈസ് ബ്രെഡ് വേണം, പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ വേണ്ടത് കടലക്കപ്പൊടി. ഇത്തിരി ഐറ്റംസ് കൊണ്ടാണ് നമ്മൾ ഈ ഒരു പക്കോട ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്ക് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുക്കണം. അതുകൊണ്ട് നമുക്ക് വേണ്ടാത്ത ഐറ്റംസൊക്കെ മാറ്റി വെക്കാം. വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അധികം യൂസ് ചെയ്യുന്ന ഒരു ചോപ്പറാണിത്. നമുക്ക് കുറേ അധികം ഉള്ളി, അതേപോലെ തന്നെ എന്തെങ്കിലും വറുക്കാനൊക്കെ കേബേജും പിന്നെ പൊട്ടറ്റോ, ക്യാരറ്റ് ഇതൊക്കെ അരിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ചോപ്പറാണ് എപ്പോഴും യൂസ് ചെയ്യൽ. നല്ലൊരു യൂസ്ഫുള്ളായ ഒരു സാധനമാണിത്. നമുക്ക് കുറേ അധികം സമയം ലാഭിക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എവിടത്തേക്കെങ്കിലും കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ എന്തെങ്കിലും സ്നാക്കൊക്കെ കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് കുറേ ഉള്ളി അരിയേണ്ട ആവശ്യം വരും. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ചോപ്പറാണ്. അതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം ലാഭിക്കുക, വേഗം പണിയും തീർക്കുക. അപ്പോൾ നല്ലൊരു സാധനമാണിത്. ഇപ്പോൾ ഒരുവിധം എല്ലായിടത്തും അവൈലബിൾ ആണ്. നമുക്ക് ഓൺലൈൻ സ്റ്റോറുകളിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. പിന്നെ ഇതൊരു മീഡിയം സൈസിൽ ചോപ്പറാണ്. ഇതിൻ്റെ വലുതും ഉണ്ട് ചെറുതും ഉണ്ട്. ഈ സമയത്ത് തന്നെ 4 ഉള്ളി വരെ ഇതിൽ നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. ഞാൻ ഈ 3 ഐറ്റവും ഇതിലിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകും ഇഞ്ചിയും സെപ്പറേറ്റ് കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. മുളക് പിന്നെ ഇതിലിട്ട് കഴിഞ്ഞാൽ നല്ലോണം അരിഞ്ഞിട്ട് നല്ല എരിവായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇഞ്ചി കൂടുതൽ ചോപ്പായിട്ടില്ലെങ്കിലോ ചെറിയൊരു പീസല്ലേ ഇടുന്നുള്ളൂ. അപ്പോൾ ചോപ്പായിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് രണ്ടും കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. പിന്നെ കറി ലീവ്സും. എടുത്ത് വെച്ച എല്ലാ വെജിറ്റബിൾസും ചെറിയ പീസായിട്ട് വേണം കട്ട് ചെയ്യാൻ. പിന്നെ നമുക്ക് എടുത്തു വെച്ച ബ്രെഡ് ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്തെടുക്കണം. അത് ഇതേപോലെ കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ എടുത്ത് വെച്ച 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ക്യാരറ്റും പൊട്ടാറ്റോക്കും പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കുക. കോളിഫ്ലവറോ ക്യാബേജോ പിന്നെ അതേപോലെ ക്യാപ്സിക്കോ ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു പക്കോട ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് നമുക്കിനി ഒരു മുട്ടയും കൂടെ ഉടച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ബ്രെഡ് ഇതേപോലെ കഷ്ണാക്കിയിട്ട് ഇടുന്നെങ്കിൽ നിങ്ങൾക്ക് ബ്രെഡ് ക്രംസ് ആയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷെ എനിക്ക് കുറച്ചും കൂടെ നന്നായിട്ട് തോന്നി ഇതേപോലെ ബ്രെഡ് കട്ട് ചെയ്തിട്ട് ഇടുമ്പോഴാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടലക്കപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ 2 ടേബിൾ സ്പൂൺ കടലക്കപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കൈവച്ച് കുഴച്ച് നോക്കി. പക്ഷേ അത്ര ഒരു നമുക്ക് വേണ്ട ആ ഒരു തിക്നെസ് കിട്ടാത്തത് കൊണ്ട് 1 ടേബിൾ സ്പൂണും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇതിൽ 3 ടേബിൾ സ്പൂൺ കടലക്കപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വേണ്ട ഒരു കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് നമുക്ക് കടലക്കപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി വേണമെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക, ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതിൽ അങ്ങനെയൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഞാനൊരു മുട്ട ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ തന്നെ നല്ല ഒരു ക്രിസ്പിനെസ് എന്തായാലും കിട്ടും. മുട്ട ഒഴിച്ച് കൊടുക്കുന്നതിന് പകരം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണമെങ്കിൽ കുഴച്ചെടുക്കുക. പക്ഷേ മുട്ട ഒഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കുഴച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റിന് ഉപ്പും കൂടെ ഒന്ന് നോക്കാം. ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കാം. ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ചൂടായോ നോക്കാൻ വേണ്ടിയിട്ട് കുറച്ചിട്ട് നോക്കി. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി കൈക്ക് കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് ഇതേപോലെ കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ വേണം ഇത് ഓരോന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് കുറച്ച് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ പുറം മാത്രം വെന്തിട്ട് ഉള്ളു വേവാണ്ടായിപ്പോവും. അതിന് വേണ്ടിയിട്ടാണ് മീഡിയം ഫ്ലെയിമിലേക്ക് ഇടുന്നത്. ഇതേപോലെ തന്നെ മുഴുവനായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ 3 ട്രിപ്പായിട്ടാണ് ഇട്ടത്. ഇതാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പക്കോട. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാം. പിന്നെ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ വേഗം തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ ആൻഡ് ടേക്ക് കെയർ.